ലെസ്ലി. ഞാൻ ലവ്ലി. സംസാരം ടി വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ആൻറ്റി നല്ലൊരു വെള്ളരിക്കയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളരിക്ക വെച്ച് നല്ലൊരു ഒഴിച്ചുകറിയാണ് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിന് കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്. ഇപ്പോൾ സാമ്പാറും മോരുകറിയൊക്കെ കൂട്ടി നമ്മൾ മടുത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളരിക്കയുണ്ടെങ്കിൽ വെള്ളരിക്കയും ചെറിയൊരു കുഞ്ഞുകുഞ്ഞ് വീട്ടിലെ കുഞ്ഞുകുഞ്ഞ് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അത് തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കൊന്ന് വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വെള്ളരിക്കയുടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുവൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കി അരിയണമെന്നില്ല, ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞ് വെള്ളരിക്കയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിനും ശരീര സംരക്ഷണത്തിനും ഒക്കെ ഒരുപാട് നല്ലതാണ് വെള്ളരിക്ക. വെള്ളരിക്ക ഇപ്പോൾ പച്ചയായിട്ട് പോലും കഴിക്കാനാണെങ്കിൽ വളരെ നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ശരീരം തണക്കാനൊക്കെ വെള്ളരിക്ക കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ വെള്ളരിക്ക സൗന്ദര്യ സംരക്ഷണത്തിന് വെള്ളരിക്ക കണ്ണിൻ്റെ ഉള്ള താഴത്തെ കറുപ്പ് മാറാനൊക്കെ ആണെങ്കിലും വെള്ളരിക്ക വളരെ നല്ലതാണ്. അപ്പോൾ വെള്ളരിക്ക എല്ലാം നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. വെള്ളരിക്ക നന്നായിട്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടുതൽ സവോളയും പച്ചമുളകും വേണം, നമുക്ക് അതും കൂടി അരിഞ്ഞെടുക്കാം. മീഡിയം സൈസിലെ ചെറിയൊരു സവോള മതി. നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. വെള്ളരിക്കയും സവോളയും പച്ചമുളകും ഒക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മളൊരു ചട്ടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ചട്ടിയിലേക്ക് നമുക്ക് വെള്ളരിക്ക കഷ്ണങ്ങളും അതുപോലെ സവോളയും പച്ചമുളകും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു വെള്ളരിക്കയുടെ പകുതിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സവോള, അഞ്ചാറ് പച്ചമുളക്, ഒരു നുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു അല്പം മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മഞ്ഞ കളറാണ് ഇപ്പോൾ ഈ കറിക്ക് വേണ്ടത്. അതുകൊണ്ട് ഒരു പേരിന് ഒരു നുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് പിന്നീട് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് വേവിക്കുന്നെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. പിന്നെ നമ്മൾ ചട്ടി വെച്ച ശേഷം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ വേവാനായിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വേവട്ട ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന്ന് അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങയാണ് ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ള ജീരകം, രണ്ടോ മൂന്നോ അല്ലി ചെറിയുള്ളി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് നന്നായി ഒരു അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്കത് അരച്ചെടുക്കണം. അതൊന്ന് അരച്ചെടുക്കാം. വെള്ളരിക്ക വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് തുറന്നൊക്കെ കൊടുത്ത് ഇളക്കി കൊടുത്ത് നോക്കണം. ഒരുപാട് വെന്തങ്ങ് കുഴഞ്ഞു പോകണ്ട, ഒന്ന് അടച്ചെടുക്കാനുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ട് നമുക്ക് വെന്ത് കുഴഞ്ഞു പോകണ്ട. നമുക്കൊരു 15 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് നമുക്കൊന്നുകൂടെ വേവിച്ചെടുക്കാം. ഏകദേശം 15 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മൾ വെള്ളരിക്ക വേവിക്കാൻ വെച്ചിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത്
നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ട് നന്നായിട്ട് ഉടയരുത്, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെള്ളരിക്ക തന്നെ കറി വെച്ച് കൂട്ടുന്ന ഇഷ്ടമില്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടിൽ ഒരു ചെറിയ തക്കാളിയോ അല്ലെങ്കിൽ ഒരു അല്പം പരിപ്പും തക്കാളിയോ ഒക്കെ ചേർത്ത് വേണമെങ്കിലും വെച്ച് നോക്കാം. പക്ഷേ വെള്ളരിക്ക തന്നെ വെക്കുമ്പോൾ ആ വെള്ളരിക്കയുടെ ആ ചെറിയ പുളിയൊക്കെ ഇതിനകത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അതുകൊണ്ട് എല്ലാ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മൾ വെള്ളരിക്ക കഷ്ണം എന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിലേക്ക് ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ അരപ്പുകളെല്ലാം നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പോ മഞ്ഞൾപ്പൊടിയൊക്കെ കുറവുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. അതിനുശേഷം തിള വന്നു കഴിയുമ്പോൾ നമുക്കത് വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്ക് താളിച്ചൊഴിക്കാം. ഉപ്പുണ്ടോ നോക്കണോ? ഉണ്ടോ നോക്കി. ഒരല്പം ഉപ്പ് കുറവുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. വെള്ളരിക്ക കറി റെഡി ആയിട്ടുണ്ട്. ആ അരപ്പൊക്കെ നന്നായിട്ട് ആ പച്ചമുളകൊക്കെ മാറി നന്നായി കറി നന്നായി കുറുകി അല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചു നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. നന്നാ വെള്ളരിക്കയുടെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വാങ്ങി വെച്ച് ഒന്ന് കടുക് താളിക്കാം. താളിച്ചും കൂടെ ഒഴിച്ചാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളൊരു താളിക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ ചേർക്കുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി അപ്പോഴത്തേക്കും നമുക്ക് ഒരല്പം കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് താളിക്കാം. വെള്ളരിക്ക ഒഴിച്ചേറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ചോറൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിച്ചിരി ചോറിലോട്ട് ഒഴിച്ചു കൊടുത്ത് ടെസ്ലിയും കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യുക. കടുകൊക്കെ താളിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊരല്പം ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചോറിൻ്റെ കൂട്ടിലൊന്ന് കഴിച്ച് നോക്കിക്കേ. കഴിക്കട്ടെ. ചൂടൊക്കെ ഉണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. അതിനകത്ത് ആ വെള്ളരിക്കയുടെ ആ പുളി എല്ലാം ഇറങ്ങി നല്ല കടുകൊക്കെ പൊട്ടിച്ചപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു അടിപൊളി വിഭവമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.